കവളപ്പാറയിൽ കിടപ്പാടം നഷ്ടമായവർക്ക് സഹായം. മനോരമ ന്യൂസ് ബിഗ് ഇംപാക്ട്. പ്രളയത്തിൽ കിടപ്പാടം നഷ്ടമായ മലപ്പുറം കവളപ്പാറയിൽ 53 കുടുംബങ്ങൾക്ക് 5,30,00,000 രൂപ സഹായം. മനോരമ ന്യൂസ് സംപ്രേഷണം ചെയ്ത മണ്ണിലമർന്നവർ വാർത്താ പരമ്പരയെ തുടർന്ന് മന്ത്രി കെ.ടി. ജലീൽ വിളിച്ച ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. ഓരോ കുടുംബത്തിനും ഭൂമി വാങ്ങാൻ 6 ലക്ഷം രൂപയും വീട് വയ്ക്കാൻ 4 ലക്ഷം രൂപയും വീതമാണ് ലഭിക്കുക. തുക ഒട്ടും വൈകാതെ കൈമാറും. ഇവരുടെ പുനരധിവാസം അതിവേഗം പൂർത്തിയാക്കുമെന്നും അധികൃതർ ഉറപ്പു നൽകി. വിശദാംശങ്ങൾ എസ് മഹേഷ് കുമാർ നൽകും. മഹേഷ്, മനോരമ ന്യൂസ് തുടർച്ചയായി നൽകിയ വാർത്താ പരമ്പരയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ വലിയൊരു പ്രഖ്യാപനം. സർക്കാരിന്റെ ഭാഗത്തു നിന്നും വലിയൊരു സഹായം ഇപ്പോൾ ഈ ദുരിതബാധിതർക്ക് ലഭിക്കുന്നത്. എന്തൊക്കെയാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന സഹായം ഇപ്പോൾ? ശ്രീലക്ഷ്മി, മനോരമ ന്യൂസിന്റെ 2 ആഴ്ച നീണ്ടുനിന്ന ക്യാമ്പയിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി. എന്താണെങ്കിലും നമുക്ക് വളരെ പോസിറ്റീവായ നടപടിയാണ്. കാരണം അവരുടെ ദുരിതം നേരിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. സർക്കാർ സംവിധാനങ്ങളെല്ലാം ഉണർന്നിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. കാരണം കഴിഞ്ഞ 10 മാസമായിട്ട് അവിടെ കവളപ്പാറയിലെ 63 വീടുകളാണ് നഷ്ടമായത്. 29 കുടുംബങ്ങൾ, ആദിവാസി കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞ 10 മാസമായി കഴിയുകയാണ്. അവരുടെ ദുരിതകഥ നമ്മൾ നേരിട്ട് നമ്മൾ നൽകിയിരുന്നു. ഒപ്പം 1 മണിക്കൂർ നീണ്ട നമ്മൾ തത്സമയ ചർച്ചയും നമ്മൾ കവളപ്പാറയിൽ നിന്ന് തന്നെ സംഘടിപ്പിച്ചിരുന്നു. അവരുടെ വേദനയും എല്ലാം ലോകം അങ്ങനെ അറിയുകയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ നമുക്കറിയാം, നേരത്തെയൊക്കെ ഒരു പ്രധാന വിഷയം നേരത്തെ ഉണ്ടായിരുന്ന കലക്ടറും MLAയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ആ ഒരു തർക്കവും ഒരു പക്ഷേ ഈ ഭൂമി ഏറ്റെടുപ്പ് നീണ്ടുപോകാനുള്ള ഒരു പ്രധാന കാരണമായി. പുതിയ കലക്ടർ ചുമതലയേറ്റ ഉടൻ തന്നെ നമ്മുടെ ചർച്ച നടന്ന ദിവസം തന്നെ കലക്ടർ അവിടെ എത്തി. ഒപ്പം MLA ശ്രീ PV അൻവറും കലക്ടറോടൊപ്പം തന്നെ അവിടെ എത്തി. എത്രയും വേഗം ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികൾ പ്രഖ്യാപിക്കുമെന്ന് ഇരുവരും അറിയിച്ചിരുന്നു. അതിൻ്റെ ഒരു ഫലം ഉണ്ടായിരിക്കുന്നു. ഇന്ന് ഇപ്പോൾ തീരുമാനം വന്നിരിക്കുന്നു. എല്ലാ കുടുംബങ്ങൾക്കും 10 ലക്ഷം രൂപ വീതം 53 കുടുംബങ്ങൾക്ക് നൽകാനാണ് തീരുമാനം. 6 ലക്ഷം രൂപ വീട് വയ്ക്കാനും 4 ലക്ഷം രൂപ വീട് വയ്ക്കാനും 6 ലക്ഷം രൂപ ഭൂമി വാങ്ങാനും അങ്ങനെയുള്ള ഒരു സഹായമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 5,30,00,000 രൂപയാണ് ഈ കുടുംബങ്ങൾക്ക് ആകെ നൽകേണ്ടി വരിക. നേരത്തെ ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ടും ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. എവിടെ ഭൂമി ഏറ്റെടുക്കും? 1-2 ചെമ്പ്ര എന്ന സ്ഥലത്തും ഞെട്ടിക്കുളം എന്ന സ്ഥലത്തും 2 സ്ഥലങ്ങൾ തമ്മിൽ ഏത് ഏറ്റെടുക്കണം എന്ന ഒരു തർക്കമുണ്ടായിരുന്നു. അതിൻ്റെ അനുബന്ധമായ നടപടിക്രമങ്ങളെ സംബന്ധിച്ച തർക്കമുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറ്റിവെച്ച് ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കാനും അവർക്ക് വീട് വയ്ക്കാനും വേണ്ട സഹായം എന്ന നിലയ്ക്ക് ഓരോ കുടുംബത്തിനും 10 ലക്ഷം രൂപ അനുവദിക്കാനാണ് ഇപ്പോൾ ധാരണയായത്. അവർക്ക് വേണമെങ്കിൽ മറ്റൊരു സ്ഥലത്തോ കോളനിയായോ ഒക്കെ താമസിക്കാനുള്ള സൗകര്യമുണ്ടാകും. കോളനി മൂപ്പൻ അടക്കമുള്ളവരുടെ അഭിപ്രായം ആരാഞ്ഞ ശേഷമാണ് ദ്രുതഗതിയിലുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. മലപ്പുറത്ത് പുതിയ കലക്ടർ ശ്രീ K. ഗോപാലകൃഷ്ണൻ ചുമതലയേറ്റെടുത്ത ശേഷം ഇപ്പോൾ അദ്ദേഹം ചുമതലയേറ്റെടുത്തിട്ട് 2 ആഴ്ച മാത്രമേ ആവുന്നുള്ളൂ. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ തീരുമാനവും വന്നത്. എന്താണെങ്കിലും കവളപ്പാറയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവിടുത്തെ ആദിവാസികളുടെ ദുരിതം, മറ്റുള്ളവരുടെ ദുരിതം എല്ലാം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമായിരുന്നു. അതിൻ്റെ ഒരു പരിഹാരം വൈകാതെ തന്നെ ഉണ്ടാകും. ആഴ്ചകൾക്കകം തന്നെ ഈ ഭൂമി വാങ്ങാനാണെങ്കിലും വീട് വെക്കാനുമുള്ള തുക കൈമാറും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ശ്രീലക്ഷ്മി. മഹേഷ്, അതുപോലെ തന്നെ നിലവിൽ ഈ പ്രളയബാധിതരുടെയൊക്കെ ഒരു സാഹചര്യം ഇപ്പോൾ അവരെവിടെയാണ്? പ്രത്യേകിച്ചും ഈ മഴക്കാലമൊക്കെ ആയി തുടങ്ങി. ഇപ്പോഴത്തെ അവരുടെ ഒരു സാഹചര്യം ഇപ്പോൾ ഏത് രീതിയിലാണ്? ശ്രീലക്ഷ്മി, പോത്തുകല്ല് പഞ്ചായത്തിനോട് ചേർന്നുള്ള ഒരു ക്യാമ്പിലാണ്, ഒരു ഹോളിലാണ് 29 കുടുംബങ്ങൾ ഞെരുങ്ങി ഇപ്പോൾ താമസിക്കുന്നത്. ആദ്യം നമ്മൾ കഴിഞ്ഞ ഒരു 1.5 മാസം മുമ്പൊക്കെ അവിടുത്തെ കുറേ കുടുംബങ്ങൾ അവിടെ തിരക്കും പ്രയാസങ്ങളുമായതുകൊണ്ട് പല സ്ഥലങ്ങളിലേക്ക് മാറി ചെറിയ കുടിലുകൾ കിട്ടിയൊക്കെ താമസിച്ചിരുന്നു. ഇപ്പോൾ മഴ സജീവമായതോടുകൂടി, മഴ ശക്തമായതോടുകൂടി അവർക്ക് അവിടെ താമസിക്കാൻ കഴിയാതെയായി. അവരെല്ലാവരും തന്നെ 29 ആദിവാസി കുടുംബങ്ങളും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എത്തിയതോടുകൂടി അവിടെ അവർക്ക് താമസിക്കാൻ വയ്യാത്ത പ്രയാസങ്ങളുണ്ട്. മാത്രവുമല്ല അവർക്ക് അവിടെ ശുചിയാക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട്. ശുചിമുറിയുമായി ബന്ധപ്പെട്ട പരിമിതികളുണ്ട്. ഒപ്പം മലിനജലം അവിടെ ഒഴുകുന്ന ഒരു പ്രയാസമുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾക്ക് നടുവിലാണ് അവിടെ കുടുംബങ്ങൾ കഴിയുന്നത്. ഇപ്പോൾ
മനോരമ ന്യൂസ് വാർത്തയുടെ ഒരു ഇടപെടൽ കൊണ്ടുകൂടിയാണ് ഇപ്പോൾ സർക്കാർ കവളപ്പാറയിലെ ദുരിതബാധിതർക്ക് അർഹമായ ഒരു നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു ആശ്വാസകരമായ കവളപ്പാറയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം വലിയ ആശ്വാസകരമാണ് ഈ ഒരു സഹായം? ഈ ആശ്വാസം എന്നത് പ്രഖ്യാപനത്തിൽ ഒതുങ്ങും. 2018 പ്രളയം ഉണ്ടായിട്ട് 2019 പോലെ പ്രഖ്യാപിച്ച ചാലിയാർ പ്രഖ്യാപിച്ച 10 ലക്ഷം രൂപയുടെ ആനുകൂല്യം ഇതുവരെ കൊടുത്തിട്ടില്ല. എന്റെ നിയോജകമണ്ഡലം ഊർഗാട്ടി പഞ്ചായത്തിന് ഇതുപോലെ തന്നെ ഈന്തുംപാടി എന്ന പ്രദേശത്ത് 10 ലക്ഷം രൂപ വീതം ആളുകൾക്ക് പ്രഖ്യാപിച്ചു. ഉത്തരവിറങ്ങി 2019. ഒരു കൊല്ലമായിട്ട് ആ ആളുകൾക്ക് ആ പൈസയും ആ സ്ഥലം വാങ്ങാനുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. ഇതിപ്പം നിങ്ങളെ മനോരമയും മറ്റുള്ള ചാനലുകളും ഇവിടുത്തെ പ്രാദേശികമായ പത്രങ്ങളിലും മനോരമയിലൊക്കെ വളരെ വിശദമായ ന്യൂസ് വന്നു, ചാനലിൽ വന്നു. അതിനുശേഷമാണ് സംഭവം കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ ദുരന്തം ഉണ്ടായ സ്ഥലത്ത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ 10 ലക്ഷം രൂപ പ്രഖ്യാപിക്കുന്നത്. ഇനി ഈ 10 ലക്ഷം പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം പ്രഖ്യാപിച്ച 10 ലക്ഷത്തിന് 4 ലക്ഷം രൂപ വീടിന് കൊടുക്കുന്ന ചാലിയാർ പഞ്ചായത്ത് തന്നെ അത് 3 ലക്ഷമാക്കി കുറച്ചു. ഏത് ഉത്തരവിൽ 10 ലക്ഷം, സ്ഥലം വാങ്ങാൻ 6 ലക്ഷം, വീട് വെക്കാൻ 4 ലക്ഷം. പിന്നീട് വരുന്നത് റവന്യൂക്കാർ പറയുന്നു ഇപ്പൊ 3 ലക്ഷം കൊടുക്കുള്ളൂ എന്ന് പറയുന്നു. കവളപ്പാറയിലെ സ്ത്രീകൾ ആലോചിച്ച് നോക്കി, ഇപ്പൊ ജൂൺ മാസമായി, 6 മാസത്തിന് നടപടിക്രമം പൂർത്തിയാവില്ലല്ലോ. ഇതൊക്കെ കണ്ണിന് പൊഴിയിടാൻ വേണ്ടിയിട്ട് ആളുകളുടെ കണ്ണിൽ പൊഴിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം എന്നല്ലാതെ എന്താണ് ഈ ഉത്തരവ് ഇറങ്ങി ഇനി വന്നിട്ട് ഇംപ്ലിമെന്റേഷൻ സ്റ്റേജിൽ വരുമ്പോൾ നിങ്ങളത് ആലോചിച്ചു. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇനി അത് മാത്രമല്ല, അത്തരത്തിലൊരു പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങി പോകാതിരിക്കാൻ താങ്കൾ അടക്കമുള്ള ജനപ്രതിനിധികൾക്ക് ഇതിൽ ഏത് രീതിയിൽ ഇടപെടാൻ കഴിയും? ഇനി ഇവർക്ക് അർഹരായവർക്ക് ഇത് അവരുടെ കൈകളിലേക്ക് എത്തിച്ചു നൽകുന്നതിന് വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകാൻ കഴിയും? ഇതിനിപ്പം ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിന് 6 ലക്ഷം രൂപയാണ് സ്ഥലം വാങ്ങാൻ വേണ്ടി കൊടുക്കുന്നത്. ഈ 6 ലക്ഷം രൂപ സ്ഥലത്തിന് പറയുമ്പോൾ ചിലപ്പോൾ 10 സെന്റ് സ്ഥലം വാങ്ങാം, 15 സെന്റ് സ്ഥലം വാങ്ങാം. ഇപ്പൊ ഇടക്കാലത്ത് ഇവിടെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഉണ്ടായിട്ടുള്ള ചില സ്ഥലങ്ങൾ വാങ്ങുന്നത് ഇടത്തട്ടുകാരായ ആളുകൾ 30,000 രൂപയുടെ സ്ഥലം 75,000 രൂപയ്ക്ക് വില കെട്ടിയിട്ട് പാർട്ടിക്ക് 50,000 കൊടുത്തിട്ട് 20,000-25,000 രൂപ ഇതിലെ ഇടത്തരക്കാരായ ഏജന്റുമാരായ പാർട്ടിക്കാരെ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധികൾ കച്ചവടക്കാരായിട്ട് ആളുകളിൽ നിന്ന് ഈ വേവുന്ന പേർക്ക് ഊരിനെ കൈക്കോൽ ലാഭം എന്ന് പറഞ്ഞ മാതിരി ആൾക്കാർക്ക് സെന്റിന് 20,000-25,000 വാങ്ങിയിട്ടാണ് ഇപ്പം ഇതിനടുത്ത കാലത്ത് ഈ ചാലിയാർ പഞ്ചായത്ത് രജിസ്ട്രേഷൻ നടന്നത്. ഇതൊക്കെയാണ് ഇതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇപ്പൊ എറണാകുളത്ത് നടന്നിട്ടുള്ളൂ. നിങ്ങളൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട് ചാലിയാർ പഞ്ചായത്തിലെ ഭൂമി വാങ്ങിയത് എന്താണെന്നുള്ളത് ഒരു നടപടി ഉണ്ടായില്ല, അന്വേഷിക്കാൻ പറഞ്ഞിട്ട് കൂടി. ഇപ്പൊ നിലവിൽ ഈ ദുരിതബാധിതരുടെയൊക്കെ ഒരു സാഹചര്യം എങ്ങനെയാണ് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്? ഇവരൊക്കെ ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ജീവിക്കുന്നതെന്നാണ്? ഇവര് വളരെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഏറ്റവും വളരെ പ്രയാസത്തിലും ഏറ്റവും ദുരിതത്തിലാണ്. ദുരന്തം ഉണ്ടായിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ് ഇനിയിപ്പോ രണ്ടാമത്തെ ഒരു ദുരന്തം വരുമെന്നുള്ള ഒരു ഭയപ്പാടിലാണ് ആളുകൾക്ക്. അവർക്ക് മാറി താമസിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടില്ല. ആദ്യത്തെ ഒരു കൊല്ലം എല്ലാവരും സ്പോൺസർമാരെ കണ്ടെത്തിക്കാണ്ട് ഇവർക്ക് വാടകയ്ക്ക് വാടക കൊടുത്തു. ഇപ്പൊ ആരാ കൊടുക്കാനുള്ളത്? വളരെ ദയനീയമാണ് സ്ഥിതി. വളരെ നന്ദി ശ്രീ പി കെ ബഷീർ MLA. മഹേഷ് കുമാറിലേക്ക് വീണ്ടും പോവുകയാണ്. മഹേഷ്, ഇപ്പോഴത്തെ ഈ സഹായം, ഈ പ്രഖ്യാപനം പ്രായോഗികമായിട്ട് എങ്ങനെയാകും നടപ്പാക്കാൻ സാധിക്കുക? ഇപ്പോൾ ഈ പി കെ ബഷീർ MLA അടക്കം പറയുന്നത് ഇത് വെറും പ്രഖ്യാപനത്തിൽ ഒതുങ്ങിപ്പോകും, ഇത് ആകാനൊന്നും പോകുന്നില്ല എന്നാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ്. ഇനി ഇക്കാര്യത്തിൽ ഇത് അർഹരായവരുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള ഒരു ഇടപെടൽ ജനപ്രതിനിധികളിൽ നിന്നും അല്ലെങ്കിൽ അധികൃതരിൽ നിന്നും ആവശ്യമാണ്? ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനം എത്രയും വേഗം നടപ്പാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നടപ്പാകുക തന്നെ വേണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്രയും കാലമായിട്ട് പരിശ്രമിക്കുന്നത്. ഒപ്പം നമ്മൾ അതിൻ്റെ ഭാഗമായി നമ്മളടക്കമുള്ളവർ ഇതിൻ്റെ ഔദ്യോഗിക സംവിധാനങ്ങളൊക്കെ അതിനുണർന്ന് പ്രവർത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എത്രയും വേഗം ഈ കുടുംബങ്ങൾക്ക് ആ ഭൂമി വാങ്ങി വീട് ലഭിക്കുകയാണ് വേണ്ടത്. കാരണം അവരുടെ ദുരിതം അത്രമാത്രമുണ്ട് എന്ന് നേരിൽ കണ്ടവരാണ്. അതിൻ്റെ ദൃശ്യങ്ങളും നമ്മൾ ഈ ലോകം മുഴുവൻ കണ്ടതാണ്. അതുകൊണ്ട് പൊതുസമൂഹത്തിനാണെങ്കിലും നമ്മൾക്കാണെങ്കിലും അത് എത്രയും വേഗം നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് 10 ലക്ഷം രൂപ ഒരു കുടുംബത്തിന് അനുവദിക്കുമ്പോൾ അവർക്ക് 6 ലക്ഷം രൂപ വീട് വയ്ക്കാൻ ലഭിക്കും. കാരണം 6 ലക്ഷം രൂപ ലഭിക്കുമ്പോൾ പോത്തുകൽ ഭാഗത്താണെങ്കിലും ഇപ്പോൾ ഈ കവളപ്പാറയുടെ പരിസരത്തൊക്കെ വലിയ ഭൂമിക്ക് 30,000-35,000 രൂപയ്ക്ക് 1 സെന്റ് ഭൂമി ലഭിക്കും. അവർക്ക് ഒരു 15 സെന്റിൽ കൂടുതൽ ഭൂമി വാങ്ങി വീട് വയ്ക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കുടുംബങ്ങൾക്കാണെങ്കിൽ ഇത്രയധികം കുടുംബങ്ങൾ
കുടുംബങ്ങൾക്ക്, ആദിവാസി കുടുംബങ്ങൾക്കെല്ലാം അവർക്കൊരു കോളനിയായി താമസിക്കാനാണ് അവർ ഇഷ്ടപ്പെടുന്നത്. അവർക്ക് എല്ലാവർക്കും ഒരു കോളനിയായി തന്നെ കൂടുതൽ ഭൂമി ഒന്നിച്ചു വാങ്ങി ഒരു കോളനിയായി താമസിക്കാനുള്ള ഒരു സംവിധാനം ഈ പണത്തിൽ നിന്ന് തന്നെ കണ്ടെത്തി സർക്കാർ സംവിധാനങ്ങൾക്ക്, ജില്ലാ ഭരണകൂടങ്ങൾക്ക് ഒരുക്കാൻ കഴിയും. ഈ തുക ഇങ്ങനെ ഒന്നിച്ചാണെങ്കിൽ പോലും അവർക്ക് ഒന്നിച്ച് ഭൂമി ഒരു സ്ഥലത്ത് കണ്ടെത്തി അത് കോളനിയാക്കി തന്നെ അവർക്ക് ഒരു ഭാഗത്ത് ഒരേ സ്ഥലത്ത് താമസിക്കാവുന്ന സൗകര്യങ്ങൾ, ഒപ്പം അവിടെ അനുബന്ധമായ പഠന സൗകര്യവും മൈതാനവും അടക്കമുള്ള സൗകര്യങ്ങൾ അവിടെ കൊണ്ടുവരാൻ കഴിയും. അതിന് കൂടുതൽ ഫണ്ടും കൂടുതൽ അനുവദിക്കാനുള്ള സംവിധാനം സർക്കാരിനുണ്ടാകും. ITDPക്ക് അടക്കം അതിന് പ്രത്യേക ഫണ്ട് അനുവദിക്കാൻ കഴിയും. അതുകൊണ്ട് ഇപ്പോൾ ഫണ്ട് അനുവദിക്കുമ്പോൾ അത് നമ്മൾ ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. എത്രയും വേഗം ഇത് പൂർത്തിയാക്കാനും ഏറ്റവും പ്രയാസത്തിൽ കഴിയുന്ന ഈ പാവങ്ങൾക്ക് ഒരു വീട്ടിലേക്ക് കയറിക്കൂടാനും അവർക്ക് സ്വന്തമായിട്ട് ഭൂമി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം നമുക്കറിയാം, കവളപ്പാറയിലാണെങ്കിൽ അവരുടെ വീടും ഭൂമിയും നഷ്ടമായപ്പോൾ അങ്ങോട്ട് അവർക്ക് തിരിച്ചു ചെല്ലാൻ പോലും കഴിയില്ല. കാരണം അവിടെ ഭൂമി അടക്കം, അവരുടെ വീട് നിന്ന മണ്ണടക്കം ഒലിച്ചു പോയിരിക്കുന്നു. അവിടെ ഒരു കൃഷി ചെയ്ത് അവർക്ക് ജീവിക്കാൻ കഴിയില്ല, അങ്ങോട്ട് ഇനി ചെല്ലാൻ കഴിയില്ല. കാരണം ആ ഭാഗത്ത് വലിയ ഭീഷണി, ഇപ്പോഴും മണ്ണിടിച്ചിൽ ഭീഷണി തുടരുകയാണ്. അതുകൊണ്ട് കവളപ്പാറയുടെ ആ ഭാഗത്തേക്കോ പരിസരത്തേക്കോ അവർക്ക് താമസിക്കാൻ ചെല്ലാൻ കഴിയില്ല. അവർക്ക് മറ്റ് ഒരു സ്ഥലത്ത് സുരക്ഷിതമായി താമസിക്കണമെങ്കിൽ ഈ ഫണ്ട്, ഈ പണം ആവശ്യമായിരുന്നു. അതിന്റെ ഒരു പ്രഖ്യാപനം ഇപ്പോൾ കവളപ്പാറയിലെ ദുരിതബാധിതർക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു സഹായം ലഭിച്ചിരിക്കുകയാണ്. 10 ലക്ഷം രൂപയാണ് ഈ പ്രളയബാധിതർക്ക്, ദുരിതബാധിതർക്ക് ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്. എത്രത്തോളം ആശ്വാസകരമാണ് കവളപ്പാറയെ സംബന്ധിച്ചിടത്തോളം ഈ സഹായം? കവളപ്പാറയിലെ ജനങ്ങളെ സംബന്ധിച്ച് 100% ആശ്വാസകരമാണ്. ആ നിലക്ക് തന്നെയാണ് ആ വിഷയം സർക്കാർ കൂടുതൽ സഹായം അവർക്ക് എത്തിച്ചു കൊടുക്കണമെന്ന നിലക്കായിരുന്നു നമ്മൾ ശ്രമം നടത്തിയിരുന്നത്. അപ്പോ ബഹുജന സംഘടനകളോ അതുപോലെ തന്നെ സാമൂഹ്യ സംഘടനകളുടെയൊക്കെ സഹായം കൂടെ വാങ്ങി അവരുടെ നല്ല രീതിയിൽ ലക്ഷത്തിലധികമായ സഹായം അവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ നടത്തിയിരുന്നത്. പക്ഷെ അത് വിപരീത ഫലമുണ്ടാക്കി. ആ കാര്യങ്ങൾ നീണ്ടുപോയി. ഉത്തരവാദിത്തപ്പെട്ട ജില്ലാ ഭരണകൂടം എടുക്കേണ്ട നടപടികൾ സമയബന്ധിതമായി അവർ എടുക്കാത്തതിന്റെ പേരിൽ സർക്കാരിന് മോശമായ ഒരു ചിത്രം മറ്റുള്ളവർക്ക് ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുകയും അടിയന്തരമായി അതിന് പരിഹാരമുണ്ടാക്കണമെന്ന് പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കളക്ടറുടെ ചേംബറിൽ ബഹുമാനപ്പെട്ട ജലീൽ മിനിസ്റ്ററും അതുപോലെ തന്നെ സ്പീക്കർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ട് തീരുമാനങ്ങൾ എടുത്തി 10 ലക്ഷം വീതം കേരളത്തിൽ എല്ലാവർക്കും 2019 പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് 10 ലക്ഷമാണ് കൊടുക്കുന്നത്. 6 ലക്ഷം സ്ഥലത്തിനും 4 ലക്ഷം വീട് വെക്കാനും അതേ കാറ്റഗറിയിൽ അവരെ ഉൾപ്പെടുത്തി അടിയന്തരമായി ആ പണം അവർക്ക് ലഭ്യമാക്കത്തക്ക രീതിയിലുള്ള നടപടിയിലേക്ക് പോകാനുള്ള തീരുമാനമാണ് ഇന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സർക്കാർ പ്രഖ്യാപിച്ച ഈ സഹായം അർഹർക്ക് കൃത്യമായും അവരുടെ കൈകളിൽ എത്തുന്നു എന്ന് ഉറപ്പുവരുത്താൻ ഇനി അധികൃതരുടെ ഭാഗത്തു നിന്നും, താങ്കൾ അടക്കമുള്ള അധികൃതരുടെ ഭാഗത്തു നിന്നും എന്ത് നടപടികൾ അല്ലെങ്കിൽ എന്ത് കരുതൽ ഉണ്ടാകണം? അർഹരായവർക്ക് ഇത് കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അത് അവരുടെ കയ്യിൽ, അവരുടെ അക്കൗണ്ടിൽ തന്നെ പോകൂ. വേറെ ആരുടെ കയ്യിലും ഈ പണം പോവില്ല. സ്ഥലവും ഭൂമിയും നഷ്ടപ്പെട്ടവരുടെ കൃത്യമായ കണക്കും അഡ്രസ്സും കാര്യങ്ങളും റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കയ്യിലുണ്ട്. അവരുടെ അക്കൗണ്ടിലേക്കാണ് ഈ പണം പോവുക. പണമായി, കാശായി ആരുടെയും കയ്യിൽ കൊടുക്കുന്ന വിഷയം ഉദിക്കുന്നില്ല. അതുകൊണ്ട് ഈ പണം മറ്റാരുടെയെങ്കിലും കയ്യിൽ പോയി നഷ്ടപ്പെടുമെന്ന ഒരു പേടിയുടെ കാര്യം അതിൽ വരുന്നില്ല. നേർക്കുനേർ അവരുടെ അക്കൗണ്ടിലേക്കാണ് പണം ട്രാൻസ്ഫർ ആവുക. അതോടൊപ്പം തന്നെ ഈ ഒരു സഹായം പ്രായോഗികമായും എങ്ങനെയാകും നടപ്പാക്കുക? എത്ര ദിവസത്തിനുള്ളിൽ ഇവർക്ക് ഈ സഹായം അവരുടെ കൈകളിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കാം? അല്ല, ഈ മാസം ജൂൺ 30-ാം തന്നെ കൊടുക്കണമെന്നതാണ് MLA നിലക്ക് ഞാൻ നിലപാടെടുത്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അത് തന്നെയാണ് നിർദ്ദേശം. അത് തന്നെ വളരെ വേഗത്തിൽ തീർക്കണമെന്ന നിലപാടിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും. അത് സമയബന്ധിതമായി നടക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ നന്ദി ശ്രീ അൻവർ പ്രതികരിച്ചതിന്. ഇപ്പോൾ MLA PV അൻവറാണ് കൃത്യമായും അർഹരായവർക്ക് ഈ മാസത്തിനുള്ളിൽ തന്നെ അവർക്ക് സഹായം ലഭിക്കുമെന്നാണ്, അതിനുള്ള നടപടികൾ ഉറപ്പുവരുത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ഒപ്പം ഇനി ദുരിതം അനുഭവിക്കുന്നവരുടെ വാക്കുകൾ കൂടി കേട്ടതിനു ശേഷം തിരിച്ചെത്താം. ഞങ്ങളിവിടെ ഇപ്പം 30 കുടുംബമാണ് താമസിക്കണേ. അതിനെക്കുറിച്ചൊന്നും ഇതുവരെയും ചോദിക്കാനോ പറയാനോ വന്നിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ മഴ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ആൾക്കാരൊക്കെ ക്യാമ്പ് കൊണ്ടുവരും. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ വന്നിട്ട് എല്ലാവരും കൂടെ വരുമ്പോൾ പറ്റൂല. 10 മാസങ്ങളോളം ഈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഞങ്ങൾ ക്യാമ്പിൽ കഴിയാണ്. അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ താൽക്കാലികമായിട്ട് നിർമ്മിച്ച ബാത്റൂമുകളാണ് എല്ലാവരും. പിന്നെ ഈ ഇത്രയും ദിവസം ഉപയോഗിക്കുന്നതുകൊണ്ട്
ആ വെള്ളമൊക്കെ പുറത്തുകൂടെ പോയിട്ട് ആകെ മലിനജലമാണ്. ഇപ്പൊ ഈ വർഷം പിന്നെ ആയാലും അടുത്ത മെയ് ആയാലും ഈ വീട് പണി ഇങ്ങനെ നടക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നണില്ല. കാരണം ഇതിൽ നിർമ്മതി എന്ന് പറഞ്ഞിട്ടൊരു ഊരാകുടുക്ക് കണ്ണംകൊണ്ട് ഈ വില്ലേജിൽ വന്ന് പെട്ടിട്ടുണ്ട്. നിർമ്മതിൻ്റെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവതാളത്തിലാകണ വർക്കാണ്. അത് ഞങ്ങൾക്ക് പെരുമ്പാടം കോളനി കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുവിധം മനസ്സിലായതാണ്. അവർക്ക് നഷ്ടപ്പെട്ട നഷ്ടപരിഹാരം നൽകാനോ വാടക കൊടുക്കുന്നതിനോ അതല്ലെങ്കിൽ അവർക്ക് ഷെഡ് നിർമ്മിക്കുന്നതിനോ ഒരാനുകൂല്യം ഇതുവരെ കൊടുത്തിട്ടില്ല. മാത്രവുമല്ല വലിയ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ്. ഇപ്പോൾ കോവിഡും കൂടി വന്നപ്പോൾ ജോലിയില്ല, പണി, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. വീടിന് സ്ഥലമൊക്കെ കിട്ടി, പക്ഷേ അതിൽ വീട് കയറ്റി കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ അതിനിപ്പോൾ 3 ലക്ഷം തരുള്ളൂ, 4 ലക്ഷം തരൂല എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഇതുകൊണ്ട് എന്ത് ചെയ്യും? ഞങ്ങളിപ്പോൾ കുടിൽ കെട്ടിയിട്ട് പോയി മുതലാളിമാരുടെ സ്ഥലത്ത് ഇവിടെ കൂടിയിരിക്കുക, അല്ല ഇപ്പോൾ ഒരു രക്ഷയില്ല. വാടക പോകാനും കൂടി നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ്. 4 ലക്ഷം രൂപ വീട് വെക്കാൻ തരാമെന്ന് പറഞ്ഞിട്ട് 6 ലക്ഷം ഭൂമിക്ക് കിട്ടിയെന്നുള്ള സത്യം തന്നെയാണ്. ഇപ്പം 3 ലക്ഷം തരുള്ളൂ പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഇപ്പോൾ വീട് പണി പൂർത്തിയാക്കാൻ കഴിയാതെ വാടകയ്ക്കൊക്കെ താമസിക്കാൻ പോകേണ്ട അവസ്ഥയിലാണ്. താലൂക്ക് ചെല്ലുമ്പോൾ അവർ പറയണത് 3 ലക്ഷം തരാനുള്ള ഓർഡറേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ, ബാക്കിക്ക് മേളുന്ന ഓർഡർ വരണം എന്ന് പറയുന്നത്. ദിവസം താലൂക്ക് പോകുക എന്നല്ലാതെ ഒരു മറുപടി ഇതുവരെയും കിട്ടണമില്ല. മഹേഷ് കുമാർ തുടരുകയാണ്. മഹേഷ്, അതോടൊപ്പം തന്നെ പകുതിയോളം ആദിവാസി കുടുംബങ്ങളും ഇവർ ഇരകളായിട്ട് ഇപ്പോഴും തുടരുകയാണ്. ഇവർക്ക് എത്രത്തോളം വലിയൊരു ആശ്വാസമാണ് ഈ ഒരു സഹായം? അതോടൊപ്പം തന്നെ ഈ ആദിവാസികളുമായി മൂപ്പനുമായി ഒക്കെ നടത്തിയ ഒരു ചർച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായത്. ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി നഷ്ടപ്പെട്ട ആദിവാസി കുടുംബങ്ങൾക്ക് പകരം പുനരധിവാസം ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഏറെ ചർച്ചകൾ നടന്നത്. പ്രത്യേകിച്ച് അവിടെ തൊട്ട് ചെമ്പൻകൊല്ലി എന്ന ഭാഗത്ത് ഒരു 10 കിലോമീറ്റർ മാറി ഫെഡറൽ ബാങ്കിന്റെ 34 വീടുകൾ നിർമ്മിക്കുന്നുണ്ട്. ഇത് ചളിക്കൽ കോളനി, മുണ്ടേരി, ഇതേ പോത്തുകൽ പഞ്ചായത്തിൽ തന്നെ ചളിക്കൽ കോളനിക്കാർക്ക് വേണ്ടിയാണ് ഈ ഭൂമി കണ്ടെത്തിയതും അവിടെ വീട് നിർമ്മിച്ചതും. 34 വീടുകളുടെ നിർമ്മാണം പൂർത്തിയായപ്പോൾ കവളപ്പാറയിലുള്ളവർ അങ്ങോട്ട് പോവട്ടെ എന്ന ഒരു തീരുമാനം, അവർക്കാണ് ഭൂമി ഇല്ലാത്തത്, അങ്ങോട്ട് പോവട്ടെ എന്നൊരു നിലപാടിലേക്ക് PV അൻവർ MLA പോയിരുന്നു. അതേസമയം തന്നെ അന്നത്തെ കലക്ടറായിരുന്ന ജാഫർ മലിക്ക് എന്നാൽ അത് ചളിക്കൽക്കാർക്ക് കൊടുക്കണം എന്നും പറഞ്ഞു. ഇതോടുകൂടി ഈ തമ്മിലുണ്ടായ ഈ ഒരു തർക്കം ഭൂമി ഏറ്റെടുപ്പിലേക്ക് പോലും മന്ത്രി KT ജലീൽ ചേരുകയാണ്. മിനിസ്റ്റർ വളരെ മനോരമ ന്യൂസിന്റെ ഒരു ഇടപെടൽ കൊണ്ടുകൂടിയാണ് വളരെ പോസിറ്റീവായ ഒരു തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. കവളപ്പാറയിലെ ദുരിതബാധിതർക്ക് അർഹമായ ഒരു നഷ്ടപരിഹാരം, ഇവർക്ക് എത്രത്തോളം ആശ്വാസകരമാണ് ഈ ഒരു സർക്കാർ തീരുമാനം? കവളപ്പാറയിൽ 2019 മണ്ണിടിച്ചിലിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടായത്. അവിടെ വീടൊഴിയേണ്ടി വന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് പുനരധിവസിപ്പിക്കണം എന്നുള്ളതായിരുന്നു നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ അതിനനുസരിച്ച് ഭൂമി എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തർക്കവിതർക്കങ്ങൾ ഉണ്ടായി, നമുക്കതിന് സാധിച്ചില്ല. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ 10 ലക്ഷം രൂപ അവർക്ക് നൽകാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ആദിവാസി വിഭാഗക്കാരുടെ ഇടയിലെ അവരുടെ മൂപ്പൻ തന്നെ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തു. അദ്ദേഹവും പറഞ്ഞത് 10 ലക്ഷം രൂപ തന്നാൽ മതി, 6 ലക്ഷം രൂപ ഭൂമി വാങ്ങുന്നതിനും 4 ലക്ഷം രൂപ വീട് വെക്കുന്നതിനും എന്നുള്ള നിർദ്ദേശം അദ്ദേഹവും കൂടി ആണ് മുന്നോട്ട് വെച്ചത്. അതിന്റെ കൂടി വെളിച്ചത്തിലാണ് ഇന്ന് അങ്ങനെ ഒരു തീരുമാനം കളക്ടറുടെയും കൂടി സാന്നിധ്യത്തിൽ മറ്റു ജനപ്രതിനിധികൾ PV അബ്ദുൾ വഹാബ് ഉണ്ടായിരുന്നു, PV അൻവർ ഉണ്ടായിരുന്നു, അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ മറ്റു ഉദ്യോഗസ്ഥന്മാരും എല്ലാം അടങ്ങുന്ന യോഗമാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തത്. നാളെ തന്നെ പ്രസ്തുത തീരുമാനം സർക്കാരിനെ കളക്ടർ ഔദ്യോഗികമായിട്ട് അറിയിക്കും. ഇവിടെ നിന്നാണ് ഇതിന്റെ ഉത്തരവ് ഇറങ്ങേണ്ടത്. എത്ര പെട്ടെന്ന് ആ ഉത്തരവ് ഇറക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ആ ഉത്തരവ് ഇറക്കി ബന്ധപ്പെട്ടവർക്ക് ഈ സംഖ്യ ലഭ്യമാക്കും. നേരത്തെ 33 കുടുംബങ്ങൾക്ക് 6 ലക്ഷം രൂപ സ്ഥലം വാങ്ങാൻ അനുവദിച്ചിരുന്നു. ആ പണം കൊണ്ട് അവർ സ്ഥലം വാങ്ങി അവിടെ പ്രമുഖ വ്യവസായിയായിട്ടുള്ള MA യൂസഫ് അലി സാഹിബ് 33 വീടുകൾ വെച്ചു കൊടുക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം അനുവദിച്ചിരുന്നു. ആ വീടുകളുടെ നിർമ്മാണം അതിന്റെ പൂർണ്ണതയിലേക്ക് നീങ്ങുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു സ്വകാര്യ ഏജൻസി സർക്കാർ വാങ്ങിക്കൊടുത്ത ഭൂമിയിൽ തന്നെ വീടുണ്ടാക്കി അതിന്റെ നിർമ്മാണവും പൂർത്തിയായി. അവിടെയും മറ്റൊരു മേഖലയിൽ നിന്നുള്ള ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ആ വീടിന്റെ നിർമ്മാണം പൂർത്തിയായി. യൂസഫ് അലി സാഹിബിന്റെ വീടുകളുടെ നിർമ്മാണം ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ തന്നെ
6 ലക്ഷം രൂപ സർക്കാർ നൽകി സ്ഥലം എടുത്തു കൊടുത്തതിന് ശേഷമാണ് ആ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നമുക്ക് ആരംഭിക്കാൻ വേണ്ടി സാധിച്ചത്. ഇപ്പോ ഇവരുടെ കാര്യത്തിൽ, ഈ 53 കുടുംബങ്ങളുടെ കാര്യത്തിൽ 10 ലക്ഷം രൂപ അവർക്ക് ഭൂമി വാങ്ങുന്നതിനും വീട് വെക്കുന്നതിനും വേണ്ടിയിട്ട് അനുവദിക്കുകയാണ്. അവര് തന്നെ സ്വന്തമായിട്ട് ഭൂമി കണ്ടെത്തുകയാണ് നല്ലത് എന്നുള്ള അഭിപ്രായത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയത്. മിനിസ്റ്റർ, ഈ ഒരു വീട് വെച്ച് നൽകുന്നതടക്കമുള്ള സഹായത്തിൽ ഈ ഒരു പ്രായോഗികത എങ്ങനെയാകും? എത്തരത്തിലാകും ഇത് പ്രായോഗികമാക്കുക? പ്രത്യേകിച്ചും കോളനികളായിട്ടാണോ അതോ ഓരോരുത്തർക്കും വീടുകൾ നിർമ്മിച്ചു നൽകുകയാണോ? എങ്ങനെയാണ് പ്രായോഗികമായി ഈ ഒരു പദ്ധതി നടപ്പാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്? സത്യത്തിൽ ഇത് നീണ്ടുപോകാനുണ്ടായിട്ടുള്ള കാരണം ആദിവാസി വിഭാഗങ്ങൾക്ക് അവരിഷ്ടപ്പെട്ട മേഖലയിൽ തന്നെ നമുക്ക് ഭൂമി വാങ്ങേണ്ടതുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഉയർന്ന തർക്കവിതർക്കങ്ങളാണ് യഥാർത്ഥത്തിൽ അതിന് യോജ്യമായിട്ടുള്ളൊരു ഭൂമി കണ്ടെത്താൻ നമുക്ക് സാധ്യമാക്കാതെ പോയത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് അവര് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള മേഖലകളിൽ ഭൂമി വാങ്ങട്ടെ എന്നുള്ള തീരുമാനം നമ്മൾ എടുക്കുന്നതിന് ഇടവരുത്തിയത്. അതാണ് അവരുടെ തന്നെ പ്രതിനിധി മൂപ്പൻ തന്നെ പറഞ്ഞത്, ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ഭൂമി എടുത്തുകൊള്ളാം, വീടുണ്ടാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞതിന്റെ കൂടി വെളിച്ചത്തിലാണ് ഇന്ന് അത്തരത്തിലുള്ളൊരു തീരുമാനം കൈക്കൊണ്ടത്. മിനിസ്റ്റർ, കൃത്യമായും ഇവർക്ക് ഈ സഹായം എപ്പോൾ ഇവരുടെ കൈകളിൽ, അർഹരായവരുടെ കൈകളിൽ എത്തിച്ചേരുമെന്ന് കരുതാം? അതോടൊപ്പം തന്നെ ഇത് മറ്റൊരു രീതിയിലും പോകാതെ കൃത്യമായും അർഹർക്ക് തന്നെ കിട്ടുമെന്ന് നമുക്ക് ഏത് രീതിയിൽ ഉറപ്പിക്കാം? അങ്ങനെ ഇവരെ, പ്രത്യേകിച്ച് ST വിഭാഗത്തിൽപ്പെടുന്ന നമ്മളുടെ സഹോദരന്മാരെ ചൂഷണം ചെയ്യാതിരിക്കാൻ, ആരെങ്കിലും പോയി അവരെ ചൂഷണം ചെയ്യാതിരിക്കുന്നതിന് ഒരു സംവിധാനവും കൂടി നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. ഇന്ന് അവിടുത്തെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും അടങ്ങുന്ന ഒരു സമിതി ഇതൊക്കെ നിരീക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നിരീക്ഷണം മാത്രം, ആരെങ്കിലും അവരെ ചൂഷണം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിരീക്ഷിക്കണം എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ ഒരു സമിതിക്കും ഇന്ന് രൂപം നൽകിയിട്ടുണ്ട്. വളരെ നന്ദി മിനിസ്റ്റർ പ്രതികരിച്ചതിന്. മഹേഷിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. മഹേഷ്, മിനിസ്റ്റർ പറഞ്ഞത് മറ്റൊരു രീതിയിലും മറ്റൊരു ഇടപെടലും നടത്താതെ എത്രയും പെട്ടെന്ന് ഈ ദുരിതബാധിതരുടെ കൈകളിലേക്ക് എത്താനായിട്ട് ഒരു നടപടി കൂടി സ്വീകരിക്കുമെന്നാണ് മിനിസ്റ്റർ പറഞ്ഞു വെക്കുന്നത്. അത്തരത്തിൽ ഇത് എത്രത്തോളം ആശ്വാസകരമാണ് ദുരിതബാധിതരെ സംബന്ധിച്ചിടത്തോളം? ഇപ്പൊ നാട്ടുകാരിൽ നിന്ന് നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള പ്രതികരണം ഈ ഒരു സഹായം ലഭിച്ചതിന് ശേഷം ഇപ്പോൾ ലഭ്യമായിട്ടുണ്ടോ? ഇന്നിപ്പോൾ നടന്ന യോഗത്തിന്റെ ഈ തീരുമാനം ഇപ്പോൾ മന്ത്രി ശ്രീ KT ജലീലും ശ്രീ PV അൻവറും അടക്കമുള്ളവർ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എന്താണെങ്കിലും ഗുണപ്രദമാണ്. കാരണം അവർക്ക് വീട് വെക്കാൻ ഭൂമിക്കുള്ള പണം 6 ലക്ഷം രൂപയും 4 ലക്ഷം രൂപ വീട് വെക്കാനും നൽകുകയാണ്. അപ്പോൾ അവർക്ക് തന്നെ 6 ലക്ഷം രൂപ കൊണ്ട് വീട് വെക്കാനുള്ള ഭൂമി കണ്ടെത്താൻ കഴിയും. അവർക്ക് കോളനി ആയിട്ടാണെങ്കിൽ അങ്ങനെ കൂട്ടമായിട്ട് എല്ലാവർക്കും ചേർന്ന് ഒന്നിച്ച് ഭൂമി കണ്ടെത്തി അവിടെ വീട് വെക്കാൻ വേണമെങ്കിൽ അങ്ങനെ സൗകര്യം ഒരുക്കാം. ഒപ്പം അവർക്ക് അവിടെ തന്നെ അവർക്ക് എല്ലാവർക്കും ഒരു കോളനി പോലെ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കും. അതോടൊപ്പം തന്നെ ഇതിൽ ഉയരുന്ന മറ്റൊന്ന്, ആദിവാസി കുടുംബങ്ങളായതുകൊണ്ട് അവരെ ചൂഷണം ചെയ്യാനുള്ള സാധ്യത ഒരു പക്ഷേയുണ്ട്. അത് നിരീക്ഷിക്കാൻ വേണ്ടി ഒരു സമിതി കൂടി, ജനപ്രതിനിധികൾ അടങ്ങുന്ന ഒരു സമിതിക്ക് കൂടെ രൂപം നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കൃത്യമായി നിരീക്ഷിക്കാനും പിന്തുടരാനും കഴിഞ്ഞാൽ അതും കൃത്യമായി നടപ്പാക്കുകയാണെങ്കിൽ അതും ഗുണകരമാണ്. ഒപ്പം ഈ തുക 15 ദിവസത്തിനകം ഈ മാസം ജൂൺ മാസം തീരും മുൻപേ കൈമാറുമെന്ന് കൂടി വ്യക്തമാക്കിയിരിക്കുന്നു. പ്രളയത്തിൽ കിടപ്പാട നഷ്ടമായ മലപ്പുറം കവളപ്പാറയിൽ 53 കുടുംബങ്ങൾക്കാണ് 10 ലക്ഷം രൂപ സഹായം ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മനോരമ ന്യൂസ് ഇടപെടൽ തുടർച്ചയായി നമ്മൾ വാർത്ത നൽകിയിരുന്നു. ഇതിന്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു സഹായം ലഭിച്ചിരിക്കുന്നത്.